ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 8ാം ക്ലാസ്സിലെ ദ നൈറ്റിംഗേൾ ആൻഡ് ദി റോസ് എന്ന ചാപ്റ്ററിൽ വരുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വൈ ഡസ് ദ യങ് മാൻ തിങ്ക് ദാറ്റ് ഹിസ് ലൈഫ് ഈസ് wretched? ആ യങ് മാൻ, ആ യുവാവ് എന്തുകൊണ്ടാണ് തൻ്റെ ജീവിതം ദുഃഖപൂർണമാണെന്ന് കരുതുന്നത്? He had good knowledge and wisdom. Still he was unhappy because he could not have a red rose. So he thinks that his life is wretched. അവന് എന്താണ്, നല്ല അറിവും വിവരമൊക്കെ ഉണ്ട് അല്ലേ, പക്ഷെ അവന് അൺഹാപ്പിയാണ്. അതെന്തുകൊണ്ടാണ്? അവൻ്റെ അടുത്ത് ഒരു റെഡ് റോസ് ഇല്ലായിരുന്നു അല്ലേ, അതുകൊണ്ടാണ് ജീവിതം ദുഃഖപൂർണ്ണമാണെന്ന് അവന് കരുതുന്നത്. നെക്സ്റ്റ്, ഹൗ ഡസ് ദ നൈറ്റിംഗേൾ ഡിസ്ക്രൈബ് ദ യങ് സ്റ്റുഡൻറ്റ്? ആ നൈറ്റിംഗേൾ ആ യങ് സ്റ്റുഡൻറ്റിനെ എങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത്? എങ്ങനെയാണ്? ഹിസ് ഹെയർ ഈസ് ആസ് ഡാർക്ക് ആസ് ദ ഹയാസിന്ത് ആൻഡ് ഹിസ് ലിപ്സ് ആർ ആസ് ദ റോസ്. But passion has made his face look like pale ivory, and sorrow has set her seal upon his brow. ഇതാണ് അവൻ്റെ ഹെയർ എന്ന് പറയുന്നത് ഹയാസിന്തിനെ പോലെ ഡാർക്കാണെന്ന് പറയുന്നുണ്ട്. ഹയാസിന്ത് എന്ന് പറയുമ്പോൾ ഒരു ചെടിയാണ് അല്ലേ. ലിപ്സ് എങ്ങനെയാണ്? റോസ് പോലെയാണെന്ന് പറയുന്നുണ്ട് അല്ലേ, റോസിൻ്റെ അതുപോലത്തെ നിറാണെന്ന്. അവൻ്റെ ആഗ്രഹം, അവൻ്റെ പാഷൻ അവൻ്റെ ഫേസിനെ എങ്ങനെയാക്കിയിട്ടുണ്ട്? പെയിൽ ഐവറി എന്ന് വെച്ചാൽ വെളുത്തിട്ടുണ്ട്. ആൻഡ് സോറോ ഹാസ് സെറ്റ് ഹർ സീൽ അപ്പോൺ ഹിസ് ബ്രോ എന്ന് വെച്ചാൽ എന്താണ്? അവൻ്റെ സോറോ, അവൻ്റെ ദുഃഖത്തിൻ്റെ മുദ്ര അവൻ്റെ ഐബ്രോസിൽ പതിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. നെക്സ്റ്റ്, തേർഡ് ക്വസ്റ്റ്യൻ, വൈ ഡസ് ദ നൈറ്റിംഗേൾ തിങ്ക് ദാറ്റ് ദ സ്റ്റുഡൻറ്റ് ഈസ് എ ട്രൂ ലവർ? ആ സ്റ്റുഡൻറ്റ് ഒരു ട്രൂ ലവർ ആണെന്ന്, യഥാർത്ഥ കാമുകനാണെന്ന് ആ നൈറ്റിംഗേൾ കരുതാൻ കാരണം എന്താണ്? As he failed to get the rose, he became grief-stricken and hence lamented over his fate. This made the nightingale think that the student was a true lover. അവന് ആ റോസ് കിട്ടിയില്ലല്ലോ അല്ലേ, ആ ഒരു കാര്യത്തിൽ അവന് ഫെയിലായപ്പോൾ, അവന് തോറ്റപ്പോൾ അവനെന്താണ്, ഭയങ്കര ദുഃഖമുണ്ടായി, ഭയങ്കര സങ്കടത്തിലായി അവനല്ലേ. ആ ഒരു വിധിയിൽ അവന് ഭയങ്കര ദുഃഖിതനായിരുന്നു. അതുകൊണ്ടാണ് നൈറ്റിംഗേൾ ചിന്തിച്ചത് ആ സ്റ്റുഡൻറ്റ് ഒരു ട്രൂ ലവർ ആണെന്ന്. ഫോർത്ത് ക്വസ്റ്റ്യൻ, ദ ലിസാർഡ് സേസ് ദാറ്റ് ഇറ്റ് ഈസ് റിഡിക്കുലസ് ടു വീപ്പ്. ഡു യു അഗ്രി വിത്ത് ദിസ് സ്റ്റേറ്റ്മെൻറ്റ്? വൈ? എന്താണ് ലിസാർഡ് പറയുന്നുണ്ട്, എന്താണ്, കരഞ്ഞതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്നല്ലേ. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നാണ്. യെസ്, ഐ അഗ്രി വിത്ത് ദ ലിസാർഡ്. വൺ ഷുഡ് നോട്ട് ക്രൈ ഓവർ സില്ലി തിങ്സ്. വി ഹാവ് ടു ഫേസ് അൺഹാപ്പി സിറ്റുവേഷൻസ് ഇൻ ലൈഫ്. അതെ, നമ്മൾ ലിസാർഡുമായിട്ട് അഗ്രി ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്, ജീവിതത്തിൽ ഇതുപോലെയുള്ള ഒത്തിരി സന്ദർഭങ്ങൾ ഉണ്ടാവില്ലേ, അൺഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിനെയൊക്കെ നമ്മൾ ഫേസ് ചെയ്യാണ് വേണ്ടത് അല്ലേ. നെക്സ്റ്റ് വൺ, ഹൗ ഡസ് ദി ഓതർ ഡിസ്ക്രൈബ് ദ ഫ്ലൈറ്റ് ഓഫ് ദ നൈറ്റിംഗേൾ? ഓതർ ആ നൈറ്റിംഗേളിൻ്റെ നൈറ്റിംഗേൾ ആ പറക്കുന്നതിനെ എങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത്? The nightingale spread its wings and soared high into the air. It passed through the grove like a shadow and sailed across the garden. ഓക്കെ, ഇങ്ങനെയാണല്ലേ ടെക്സ്റ്റിൽ ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ള അതേ സെൻറ്റൻസ് തന്നെയാണ്. നെക്സ്റ്റ് വൺ, വാസ് ദ തേർഡ് റോസ് ട്രീ ഏബിൾ ടു ഗിവ് എ റെഡ് റോസ് ടു ദ നൈറ്റിംഗേൾ? വൈ? ആ മൂന്നാമത്തെ റോസാ ചെടിക്ക് ആ നൈറ്റിംഗേളിന് ഒരു ചുവന്ന റോസാപ്പൂ കൊടുക്കാൻ കഴിയുമോ? എന്തുകൊണ്ട്? ആൻസർ എന്താണ്? നോ, ബിക്കോസ് ദ വിൻഡർ ഹാഡ് ചിൽഡ് ഇറ്റ്സ് വെയിൻസ് ആൻഡ് ദ ഫ്രോസ്റ്റ് ഹാഡ് നിപ്പിഡ് ഇറ്റ്സ് ബഡ്സ് ആൻഡ് ദ സ്റ്റോം ഹാഡ് ബ്രോക്കൺ ഇറ്റ്സ് ബ്രാഞ്ചസ്, സോ ഇറ്റ് ഹാഡ് നോ റെഡ് റോസ് ദാറ്റ് ഇയർ. നോ, കഴിയില്ല അല്ലേ. കാരണം എന്താണ്? ആ വിൻ്ററിലെ തണുപ്പ് കാരണം എന്താണ്, അതിൻ്റെ വെയിൻസ് എല്ലാം ഇങ്ങനെ തണുത്തുറഞ്ഞിരിക്കുകയാണ് അല്ലേ. മഞ്ഞ് അതിൻ്റെ മൊട്ടുകളെല്ലാം അടച്ചു വെച്ചിരിക്കുകയാണ്, നിപ്പിഡ് എന്നാണ് കൊടുത്തിട്ടുള്ളത്, അടച്ചു വെച്ചിരിക്കുകയാണ് അല്ലേ. പിന്നെ കൊടുങ്കാറ്റ് അതിൻ്റെ ബ്രാഞ്ചസ് എല്ലാം ബ്രോക്കൺ ചെയ്തിട്ടുണ്ട്, ബ്രാഞ്ചസ് എല്ലാം തകർത്തിട്ടുണ്ട് അല്ലേ. അതുകൊണ്ട് തന്നെ ആ റോസാ ചെടിയിൽ ഒരൊറ്റ റെഡ് റോസ് പോലും ഉണ്ടായിട്ടില്ല. നെക്സ്റ്റ്, ഹൗ അക്കോർഡിംഗ് ടു ദ തേർഡ് റോസ് ട്രീ കുഡ് ദ നൈറ്റിംഗേൾ ഗെറ്റ് എ റെഡ് റോസ്? ആ തേർഡ് റോസ് ട്രീ, ആ മൂന്നാമത്തെ റോസാ ചെടിയുടെ അഭിപ്രായത്തിൽ ഈ വാനമ്പാടിക്ക് എങ്ങനെയാണ് ചുവന്ന റോസാപ്പൂ ലഭിക്കുക? The nightingale should press its breast against the thorns and sing the whole night. Its lifeblood should flow into the veins of the rose tree. നൈറ്റിംഗേളിൻ്റെ നെഞ്ച് ആ മുള്ളിൽ പ്രസ് ചെയ്തുകൊണ്ട് ആ രാത്രി മുഴുവനും നൈറ്റിംഗേൾ എന്ത് ചെയ്യണം? പാട്ട് പാടണം എന്നാണ് പറയുന്നത് അല്ലേ. നൈറ്റിംഗേളിൻ്റെ ബ്ലഡ് ആ റോസാ ചെടിയുടെ വെയിൻസിലൂടെ ഒഴുകണം, അപ്പോഴാണ് റെഡ് റോസ് ലഭിക്കുക.
നെക്സ്റ്റ്, വൈ ഡിഡ് ദ നൈറ്റിംഗേൾ തിങ്ക് ഓഫ് സാക്രിഫൈസിങ് ഹെർ ലൈഫ്? എന്തുകൊണ്ടാണ് ആ നൈറ്റിംഗേൾ സ്വന്തം ജീവന് സാക്രിഫൈസ് ചെയ്യാനായിട്ട്, ത്യജിക്കാനായിട്ട് ആലോചിച്ചത്? The nightingale thought that love is better than life. It also believed that the heart of a bird is nothing compared to the heart of a man. എന്താണ് ആ നൈറ്റിംഗേൾ ചിന്തിച്ചിരുന്നത്? ജീവിതത്തെക്കാളും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് എന്താണ്? സ്നേഹമാണെന്ന്, അല്ലേ? അതുപോലെ മനുഷ്യൻ്റെ ഹൃദയമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ബേർഡിൻ്റെ ഹൃദയം എന്ന് പറയുന്നത് എന്താണ്? അത് നത്തിങ് ആണ്, ഒന്നുമല്ല എന്നാണ് ആ നൈറ്റിംഗേൾ വിശ്വസിച്ചിരുന്നത്. Next one, the nightingale thinks that the heart of a man is more valuable than that of a bird. Do you agree with the nightingale? Explain. ഈ നൈറ്റിംഗേൾ എന്താണ് വിചാരിക്കുന്നത്? മനുഷ്യൻ്റെ ഹൃദയം എന്ന് പറയുന്നത് പക്ഷികളുടെ ഹൃദയത്തിനേക്കാളും വളരെ വിലപ്പെട്ടതാണെന്നാണ് കരുതുന്നത്, അല്ലേ? ഈ നൈറ്റിംഗേളുടെ ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നാണ്. എന്താണെന്ന് വെച്ചാൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, ഐ ഡോണ്ട് അഗ്രി വിത്ത് ദ നൈറ്റിംഗേൾ. നൈറ്റിംഗേളുമായിട്ട് ഒരിക്കലും അഗ്രി ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ? ദ വെരി വേർഡ്സ് ഓഫ് ദി നൈറ്റിംഗേൾ പ്രൂവ് ദാറ്റ് ദ ഹേർട്ട് ഓഫ് ദ ബേർഡ് ഈസ് മോർ നോബിൾ ആൻഡ് വാല്യുബിൾ ദാൻ ദാറ്റ് ഓഫ് എ മാൻ. ഈ ഒരു വേർഡിലൂടെ തന്നെ നൈറ്റിംഗേൾ എന്താണ് പ്രൂവ് ചെയ്തിട്ടുള്ളത്? അതെ, ഒരു ബേർഡിൻ്റെ ഹൃദയമാണ് ഏറ്റവും വാല്യുബിൾ എന്നാണ് ഈ ഒരു വേർഡിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം എന്താണ്? ദ ഹാർട്ട് ഓഫ് ദി ബേർഡ് ഈസ് ഫുൾ ഓഫ് ഗുഡ്നെസ് ബട്ട് ദ ഹാർട്ട് ഓഫ് മാൻ ഈസ് ഫുൾ ഓഫ് സെൽഫിഷ്നെസ്. അതെ അല്ലേ? എന്താണ്? ഒരു ബേർഡിൻ്റെ ഹൃദയം എന്ന് പറയുന്നത് അതിൽ നിറയെ നന്മയാണുള്ളത്. പക്ഷേ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ എന്താണ്? സെൽഫിഷ്നെസ് ആണ്, അല്ലേ? സ്വാർത്ഥനാണല്ലേ മനുഷ്യന്. മാൻ തിങ്സ് ദാറ്റ് എവറിത്തിങ് ഇൻ നേച്ചർ ഈസ് meant for him, but the fact is that man is not superior to any other living being on the earth. Nature will exist even without man, but man cannot exist without other living being. മനുഷ്യൻ ചിന്തിക്കുന്നത് എന്താണ്? ഈ നേച്ചറിലുള്ള എല്ലാം അവന് വേണ്ടിയിട്ട് ഉള്ളതാണെന്നാണ്, അല്ലേ? ബട്ട് ഒരിക്കലും വേറെയുള്ള ലിവിങ് ബീയിങ്സിനേക്കാളും വേറെയുള്ള ജീവജാലങ്ങളെക്കാളും ഒരിക്കലും മനുഷ്യർ എന്ന് പറയുന്നത് ഒരിക്കലും സുപ്പീരിയർ അല്ല, വലുതല്ല, അല്ലേ? മനുഷ്യരില്ലെങ്കിലും പ്രകൃതി ഉണ്ടാകും. പക്ഷേങ്കിൽ എന്താണ്? വേറെ ലിവിങ് ബീയിങ്സ് ഒന്നും ഇല്ലെങ്കിൽ, വേറെ ജീവജാലങ്ങളൊന്നും ഇല്ലെങ്കിൽ മനുഷ്യനൊരിക്കലും ജീവിക്കാൻ കഴിയില്ല. നെക്സ്റ്റ്, വാട്ട് വുഡ് ഹാപ്പൻ ഇഫ് ദ നൈറ്റിംഗേൾ ഡിഡ് നോട്ട് പ്രസ് ഇറ്റ്സ് ബ്രസ്റ്റ് ക്ലോസർ അഗെയിൻസ്റ്റ് ദ തോൺ? എന്താണ്? ആ നൈറ്റിംഗേൾ തൻ്റെ നെഞ്ച് മുള്ളിന് നേരെ അമർത്തിയിരുന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുക? The blood of the nightingale would not flow into the veins of the rose tree and it might not give a red rose. This would disappoint the student. എന്താണ്? ആ നൈറ്റിംഗേളുടെ ബ്ലഡ് ആ ചെടിയുടെ വെയിൻസിലൂടെ ഒഴുകില്ലായിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ എന്തുണ്ടാകും? ഒരിക്കലും റെഡ് റോസ് ലഭിക്കില്ല. അത് ആ സ്റ്റുഡൻറ്റിനെ ഒത്തിരി ഡിസപ്പോയിൻ്റ് ചെയ്യും. നെക്സ്റ്റ്, ഹൗ ഡിഡ് ദ പെയിൻ അഫക്റ്റ് ദ നൈറ്റിംഗേൾസ് സോങ്? ആ നൈറ്റിംഗേളുടെ പാട്ടിനെ, ആ വേദന എങ്ങനെയാണ് അഫക്റ്റ് ചെയ്തിട്ടുള്ളത്? ദ ബിറ്റർ ദി പെയിൻ ദ വൈൽഡർ ദി സോങ് ബിക്കെയിം. എന്താണ്? വേദന കൂടുന്നതിനനുസരിച്ച് ആ നൈറ്റിംഗേളുടെ സോങ് ഒത്തിരി വൈഡർ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ്, വാട്ട് ഈസ് ദ റെഡ് റോസ് കമ്പയർഡ് ടു? ആ റെഡ് റോസിനെ എന്തുമായിട്ടാണ് കമ്പയർ ചെയ്തിട്ടുള്ളത്? ടു ദ റോസ് ഓഫ് ദി ഈസ്റ്റേൺ സ്കൈ. എന്താണ്? ഈസ്റ്റേൺ സ്കൈയിലെ റോസിനെ പോലെ, അല്ലേ? നെക്സ്റ്റ്, ഡിസ്ക്രൈബ് ദ ലാസ്റ്റ് മൊമെൻറ്റ്സ് ഓഫ് ദി നൈറ്റിംഗേൾ. ആ നൈറ്റിംഗേളുടെ അവസാന നിമിഷങ്ങളെ അതെന്താണ്? അത് ഡിസ്ക്രൈബ് ചെയ്യാനാണ്. ഹെർ വോയിസ് ഗ്രൂ ഫെയിൻറ്റർ, ഹെർ വിങ്സ് ബിഗാൻ ടു ബീറ്റ് ആൻഡ് എ ഫിലിം കെയിം ഓവർ ഹെർ ഐസ്. Her song grew fainter and she felt something choking her throat. She gave one last burst of music and died. അതിൻ്റെ വോയിസൊക്കെ മങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ എന്താണ് ചിറകൊക്കെ ഇട്ട് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ എന്താണ് ആ കണ്ണിൽ എന്തോ മൂടുപടലം വന്ന് മൂടിയ പോലെയുണ്ട്. തൊണ്ടയിൽ എന്തോ തടയുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. She gave one last burst of music and died. അവസാനമായിട്ട് എന്താണ് ഒരു മ്യൂസിക്കും കൂടി കൊടുക്കുകയാണ്. എന്നിട്ട് എന്താണ് അത് മരിക്കുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ്, വൈ ഡിഡിൻ ദ പ്രൊഫസേഴ്സ് ഡോട്ടർ അക്സെപ്റ്റ് ദ റെഡ് റോസ്? ആ പ്രൊഫസറുടെ മകള് എന്തുകൊണ്ടാണ് ആ റെഡ് റോസ് അക്സെപ്റ്റ് ചെയ്യാതിരുന്നത്, സ്വീകരിക്കാതിരുന്നത്? ഷി തോട്ട് ദാറ്റ് ഇറ്റ് വുഡ് നോട്ട് മാച്ച് വിത്ത് ഹെർ ഡ്രസ്. ടു ഹെർ വെൽത്ത് ആൻഡ് പൊസിഷൻസ് വർ മോർ വാല്യുബിൾ ദാൻ ലവ്. ആ റെഡ് റോസ് അവളുടെ ഡ്രസ്സുമായിട്ട് തീരെ മാച്ചാകുന്നില്ല. അതുപോലെ തന്നെ എന്താണ് ഈ സ്നേഹത്തിനേക്കാളും ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ളത്
സമ്പത്ത്, അതുപോലെ അധികാരം, ഇവയൊക്കെയാണെന്നാണ് അവൾ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ആക്ടിവിറ്റീസ് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.